മൈ ഡിയർ ഫ്രണ്ട്സ്, ടേസ്റ്റ് ആൻഡ് ട്രെൻഡ്സിന്റെ മറ്റൊരു മനോഹരമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റിവ്യൂ വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. തംബ്നെയിലിൽ കണ്ടതുപോലെ ഒരു സ്ട്രെയിറ്റ്നറാണ്. സ്ട്രെയിറ്റ്നർ ഞാൻ ഇന്നലെ വാങ്ങിയതുള്ളൂ. എനിക്ക് ഇന്നലെയാണ് ഇത് കിട്ടിയത്. ഇതാണ് നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാനും മേടിച്ചു. 347 rupees ആണ് നമ്മൾ മേടിച്ചത് കേട്ടോ. കുറേ ഷെയ്ഡ്സ് ഓഫ് കളേഴ്സ് അവൈലബിൾ ആണ്. ഈ കളറൊക്കെ കിട്ടും. ഞാൻ വാങ്ങിയത് ഇതാണ്, എനിക്ക് ഈ കളറാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് വർക്കാവോ കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഇന്നലെ അത് ജസ്റ്റ് ഒന്ന് അയച്ചിട്ട് ഒന്ന് ഓണാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് സ്വിച്ച് വർക്കാവോന്ന് അറിയണമല്ലോ. അപ്പോൾ വർക്കിംഗ് ആണ്. അപ്പോൾ ഇതിന് ഇവിടെ ഇങ്ങനെ ഒരു പവർ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പ്ലഗിൽ കുത്തിയതിന് ശേഷം ഇത് നമ്മൾ ഓണാക്കി കൊടുക്കണം. പിന്നെ പ്ലസ് ബട്ടണുണ്ട്, മൈനസ് ബട്ടണുണ്ട്. ചൂട് കുറയുന്നതനുസരിച്ചും കൂട്ടാനും നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ എൻ്റെ ഇതൊരു വേവി ആയിട്ടുള്ളൊരു മുടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നമ്മൾ സ്ട്രെയിറ്റൻ ചെയ്യേണ്ട. അപ്പോൾ അവരുടെ മാനുവലിൽ കൊടുത്തേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിന്നായിട്ടുള്ള മുടികൾക്ക് ഒരുപാട് ചൂട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അധികം ചൂട് കൂട്ടി കൊടുക്കണ്ട. ആദ്യം നമുക്കിതൊന്ന് പ്ലഗിൻ ചെയ്ത് തരാം കേട്ടോ. പ്ലഗിൻ ചെയ്ത് നമുക്ക് അപ്പോൾ ഇതുപോലെ ഇത് ഓണാക്കി കത്തും. ഓണാക്കി കത്തിയതിന് ശേഷം ഈ ബട്ടൺ നമുക്കിങ്ങനെ അമർത്തി കൊടുക്കാം. കണ്ടോ, ഇപ്പോഴാണ് നല്ലോണം ചൂടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ലോണം ഇപ്പോൾ വർക്കിംഗ്. ഇനി നമുക്ക് ചൂട് കുറയ്ക്കണമെങ്കിൽ ഇങ്ങനെ കുറച്ചാൽ മതി എന്നാണ്. ആ അതെ കേട്ടോ, കുറയുന്നുണ്ട്. കുറച്ചാൽ മതി. കൂട്ടി കൊടുക്കണമെങ്കിൽ കൂട്ടി ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ നമുക്ക് തൽക്കാലം ഫസ്റ്റ് ഒന്ന് കൂട്ടിയിട്ട് നോക്കാം. അവരിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കോമ്പ് ചെയ്യുമ്പോൾ മുടി നല്ല ഭംഗിയിൽ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് നോക്കാം. ഒരു ഇത്തിരി നേരം നമുക്കിതൊന്ന് ഓണാക്കി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ മുടിയിലെ ജടയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരു ഹെയർ സെറം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു സൈഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒരു സൈഡ് മാത്രം നമുക്ക് സ്ട്രെയിറ്റൻ ചെയ്ത് നോക്കാം. ഞാൻ മുടിയിൽ അങ്ങനെ സ്ട്രെയിറ്റനൊന്നും ചെയ്യാറില്ല സാധാരണയായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ വർക്കിംഗ് ആവുമെന്ന് അറിയാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മുടിയുടെ ജടയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഹെയർ സെറം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് സ്റ്റീക്കിൻ്റെ ഹെയർ സെറമാണ്. കുറച്ച് നമുക്ക് ഒന്ന് എടുത്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടി നമ്മൾ സ്ട്രെയിറ്റൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇതൊന്ന് ചെയ്ത് കൊടുക്കണം എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡ് മാത്രം ഞാൻ ചെയ്യുന്നുള്ളേ. നമുക്ക് നോക്കാം. എൻ്റേതൊരു കണ്ടൊരു വേവി ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ് എൻ്റെ മുടി. അപ്പോൾ നോക്കാം നമുക്ക് ഇത് വർക്കാവോ ഇല്ലയോ. ഹെയർ സെറം നമ്മൾ തേച്ചിട്ടും നമ്മളൊന്ന് നല്ലോണം ചീകി കൊടുക്കണം കേട്ടോ. കാരണം അത് എല്ലായിടത്തും ഒന്നും ആവാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെ ആ കോമിൻ്റെ ഉള്ളിൽ എങ്ങനെ കയറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആകെ ബുദ്ധിമുട്ടാവും. അപ്പോൾ നല്ലോണം നമ്മൾ ജടയൊക്കെ നല്ലോണം ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സ്ട്രെയിറ്റർ അത്യാവശ്യം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു ചെറുതായിട്ട് എന്തോ കരിഞ്ഞൊരു സ്മെല്ല് വരുന്ന പോലെ വരുന്ന മാനുവലിൽ അവർ കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ഉരുകണ ഒരു സ്മെല്ല് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്കൊരു പേടിയുണ്ട് ഇത് വല്ല പ്രശ്നമാവുമോ എന്ന്. എന്നാലും നമുക്ക് നോക്കി വെക്കാം. അതിൻ്റെ ഹാൻഡിലും നല്ലോണം ചൂടായിട്ടുണ്ട്. പിടിക്കുമ്പോൾ ഇത്തിരി ഒരു ചൂട് നമുക്ക് ഉണ്ട്. ആദ്യം ഒരു കുറച്ച് മുടി എടുത്തൊന്ന് സ്ട്രെയിറ്റൻ ചെയ്ത് നോക്കാം. ഒരുപാട് നേരം അത് യൂസ് ചെയ്യാണ്ടിട്ട് നല്ലത്. നമുക്ക് കുറച്ചൊന്ന് എടുത്ത് ഒന്ന് നോക്കി നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ഇത്രീശം ഇങ്ങനെ എടുത്തൊന്ന് സെറ്റാകുമ്പോൾ ചെറുതായിട്ട് നല്ലോണം ആവണ പോലെ നമുക്ക് തോന്നുന്നുണ്ട്. മുടിക്ക് നല്ലോണം ചൂട് തോന്നുന്നുണ്ട്. ബാക്കി നമുക്ക് ഇതുപോലെ ബാക്കിയും കൂടെ ആവുമെന്ന് നോക്കാം കേട്ടോ. അത്യാവശ്യം ശരിയാവുന്നുണ്ട് കേട്ടോ. ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇതൊന്ന് സൈഡ് ഫുള്ളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അത്രയ്ക്ക് അങ്ങോട്ട് ശരിയായിട്ട് വരുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ കുറച്ചു നേരമായി ഇത് നമുക്കിടന്ന് അഭ്യസിക്കുന്നു. എന്തായാലും അത് സെറ്റാവണില്ല. പൈസ പോയതാണ് മെച്ചമെന്ന് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. എന്തായാലും ഇത്രയും കൂടെ നമുക്ക് നോക്കി വെക്കാം. അപ്പൊ ഇതാണ് മക്കളെ വലിയൊരു ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് കണ്ടോ, അതെ
ഫുള്ള് സ്ട്രെയിറ്റൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഇത് കിട്ടുന്നുള്ളൂ. കുറേ തവണ നമ്മൾ ചെയ്തു, എന്നാലും ഇത്രയും ഇഫക്റ്റേ കിട്ടുന്നുള്ളൂ. ഇപ്പോൾ ഈ മുടിയും ഇതും തമ്മിൽ നോക്ക്, ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രം, ചെറിയൊരു ഡിഫറൻസ് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ആ വീഡിയോയിൽ കണ്ട പോലത്തെ ഒരു റിസൾട്ട് നമുക്ക് ഇവിടെ കിട്ടുന്നില്ല. കുറച്ച് നേരം മാത്രമേ ആ ഒരു ചെറിയൊരു ഇത് നിൽക്കുന്നുള്ളൂ, ഒത്തിരി കഴിയുമ്പോൾ അതും പോകും. അപ്പോൾ അത്രേ ഉള്ളൂ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.